ഓസ്കാർ വരെ കിട്ടാവുന്ന രീതിയിൽ തകർത്തഭിനയിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ നമ്മുടെ ചുറ്റിലും. പല ശരികൾ തെറ്റാക്കി, പല തെറ്റുകൾ അവർക്ക് വേണ്ടി ശരിയാക്കി കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവും ഇങ്ങനെയുള്ള കൂട്ടർക്കുണ്ടാവും. ആളുകളുടെ മുമ്പിൽ അവർ ഭയങ്കര മാന്യന്മാരായിട്ട് നടക്കുന്നുണ്ടാവും. ഇവർക്ക് പിറകിൽ ഒരു ഫേസ് കൂടെ ഉണ്ടെന്ന് പലപ്പോഴും ആളുകൾ തിരിച്ചറിയാറില്ല. ഒരു വ്യക്തിയെ വെച്ചിട്ട്, ഒരു കുടുംബം വെച്ചിട്ട് ഒരു നാട് മൊത്തം സ്പോയിൽ ചെയ്യാനുള്ള കഴിവ് വരെ ഇവർക്കുണ്ട്. അവർ നമ്മൾ വെച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് നമ്മൾക്കറിയാമെന്ന് അവർക്കറിയാമെങ്കിലും അവർക്ക് ചുറ്റും അവരെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവരുടെ വെപ്പൺ എന്ന് പറയുന്നത് അവരെ വിശ്വസിക്കുന്ന ആ ഒരു കൂട്ടം ആളുകൾ തന്നെയാണ്. അവരെ വിശ്വസിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന കാര്യങ്ങൾ സ്നേഹം കൊണ്ട് ആളുകളെ മൂടുക, പണം കൊണ്ട് ആളുകളെ സഹായിക്കുക എന്നുള്ളതാവും. ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളെ കുടുംബത്തിലും വീട്ടിലും നാട്ടിലും ഫ്രണ്ട് സർക്കിളിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയാൻ വൈകിയാൽ അത് നമുക്ക് ഏറ്റവും വലിയ ആപത്ത് തന്നെ ആയിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾ നമ്മളെ ദ്രോഹിക്കുന്നതിലുപരി അവർ അവരെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു സർക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, ആ ആളുകളാണ് ഒടുവിൽ ഇതിനൊക്കെ ബലിയാടാവുക. ശരിയല്ലേ?